മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 2 ഡേയ്സ് ഒരു വീക്കെൻഡ് ട്രിപ്പ് ആകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോണ്ടിച്ചേരിയാണ് പോണത്. അവിടെ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഏകദേശം വിഴുപ്പുറം എത്താറായപ്പോൾ ഞങ്ങളൊരു അടിപൊളി ഹാൻഡ് ക്രാഫ്റ്റ് ഷോപ്പ് കണ്ടു. ഇവിടെ നിറയെ ഹാൻഡ് ക്രാഫ്റ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിഴുപ്പുറം വഴി വരികയാണെങ്കിൽ ഈ ഷോപ്പിലൊന്ന് കയറി നോക്കണം. കുമാരി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നിറയെ ഇതുപോലത്തെ പോട്ടറി, അതേപോലെ തന്നെ ഹോം ഡെക്കോറിന് പറ്റിയ ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. അത് റീസണബിൾ പ്രൈസിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. ഈ ഒരു 1 ഹവറും കൂടെ എടുക്കും പോണ്ടിച്ചേരി എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ECR റോഡ് വഴി ഇങ്ങനെ പോവാണ്. സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ബീച്ചിൻ്റെ ആ കാഴ്ചകളൊക്കെ കാണാം. മഹാബലിപുരം ക്രോസ് ആക്കി അങ്ങനെ നേരെ ECR റോഡ് വഴി നേരെ പോണ്ടിച്ചേരി. ഞങ്ങളിതേ കുറേ സ്നാക്സ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങനെ പോയിട്ടിരിക്കുകയാണ്. നല്ലൊരു സീനിക് റൂട്ടാണ് കേട്ടോ പോണ്ടിച്ചേരിക്ക് നമ്മൾ ECR റോഡ് വഴി പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങളിപ്പോൾ പോകുന്ന വഴി മുട്ടുകാട് ബ്രിഡ്ജ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ബോട്ട് ഹൗസും ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ലോങ് ഡ്രൈവൊക്കെ പോവുകയാണ് ഈ വഴിക്ക് വെച്ചാൽ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഈ ഒരു ബീച്ചിൻ്റെ കാഴ്ചകളും ആ ബോട്ട് ഹൗസൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ നല്ലൊരു റോഡാണ് കേട്ടോ ഈ വഴി. അപ്പോൾ ശരിക്കും നമ്മൾ ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ECR റോഡ് വഴിയാണ്. ആ കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് അടിപൊളിയാണ് ഈ വഴി. അപ്പോൾ നമ്മുടെ ചെക്കിംഗ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിശേഷം റിസോർട്ടിനെ പറ്റി നമുക്കറിയാൻ സതീഷ് വന്നിട്ടുണ്ട്. അപ്പോൾ മൂപ്പൻ്റെ അടുത്ത് ചോദിച്ച് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇംഗ്ലീഷ് സൊല്ലുങ്ങൾ റിസോർട്ടിൽ എന്നെല്ലാം അവൈലബിൾ ആക്ടിവിറ്റീസ് എന്നെല്ലാം പണ്ടാണ്ട്ട്ട് സൊല്ലുങ്ങൾ. ഹലോ സാർ, വെൽക്കം ടു കെ. താങ്ക് യു, താങ്ക് യു. കെ റിസോർട്ട് വന്து பாத்தீங்கன்னா பாண்டிச்சேரி என்ட்ரன்ஸ்லயே வந்து ஒரு பெரிய ப்ராப்பர்ட்டி, ஒரு 30 ஏக்கர் ப்ராப்பர்ட்டி இருக்கும். சோ நீங்க உள்ள வந்தீங்கன்னா கெஸ்ட் வந்துட்டு உள்ள வந்துட்டு அவங்க ஃப்ரீயா ஃபீல் பண்றதுக்கு எங்ககிட்ட நிறைய ஆக்டிவிட்டீஸ்லாம் இருக்கு. இன்டோர் கேம்ஸ் பிளஸ் அவுடோர் கேம்ஸ் எல்லாமே இருக்குது. ஓகே. அது இல்லாமல் எங்ககிட்ட வந்துட்டு ஸ்விம்மிங் பூல் இருக்குது, ஸ்பா இருக்குது, ஜிம் இருக்குது. அன்ஃபார்ச்சுனேட்லி அந்த கோவிட்னால இப்போதைக்கு எல்லாமே கொஞ்சம் க்ளோஸ் பண்ணி வச்சு. அண்டர்ஸ்டாண்டபிள், அது கண்டிப்பாக. அது இல்லாமல் இன்டோர் வந்துட்டு பார்த்தீங்கன்னா டென்னிஸ் இருக்குது, பேட்மிண்டன் இருக்குது, அதுக்கப்புறம் மினி கோஃப் இருக்குது, மினி கோல்ஃப் இருக்குது, அப்புறம் 10 சொல்லி மினி கேம் இருக்குது, அதையும் நீங்கள் யூஸ் பண்ணிக்கலாம். நல்ல காற்று இல்லை இங்கே, இன்னும் நிறைய நேச்சுரலாக இருக்கும். ஓகே. சாப்பாட்டுக்குள்ள போனீங்கன்னா உங்களுக்கு நல்லா ഇപ്പോഴത്തേക്ക് வேறென்ன ஆக்டிவிட்டீஸ் இங்கே பண்ணுவீங்க? இது இல்லாமல் வந்துட்டு எங்ககிட்ட பேங்க்வுட் ஒரு 800-2000 பீப்புள் கெப்பாசிட்டியில் ஒரு பெரிய பேங்க்வுட் ஹால் இருக்குது. ஓகே. அது அங்கே இருக்குது. அது அங்கே இருக்குது. நீங்கள் வந்தீங்கன்னா அதே அதுவும் பார்க்கலாம். அதுக்கப்புறம் வந்துட்டு ஒரு 60 பீப்புள் கெப்பாசிட்டியில் ஒரு மினி கான்ஃபரன்ஸ் ஹால் இருக்குது. கான்ஃபரன்ஸ், ஓகே. அது இல்லாமல் ஒரு பார் இருக்குது. ஓகே. ஃபயர் ஃப்ளைஸ்னு சொல்லி ஃபயர் ஃப்ளைஸ். அதுக்கப்புறம் இன்சைடு வந்துட்டு ஒரு காஃபி ஷாப் இருக்குது. ஓகே. ஐலாண்ட் பேஸ் பண்ணி ஒரு டிராவல் டைரி சொல்லி ஒரு மினி ரெஸ்டாரண்ட் இருக்குது. ஓ, டிராவல் டைரிஸ், ஓகே. அதுக்கப்புறம் இப்போ ப்ரெசண்ட்டாக வந்துட்டு செலின்ஸ் கிச்சன், செலின்ஸ் கிச்சன் அப்படின்னு சொல்லி ஒரு சின்ன ரெஸ்டாரண்ட் இருக்குது. ஓகே. அரௌண்ட் 120 பீப்புள் கேன் அலோகேட்டட். அது இல்லாமல் எங்களுடைய ஃபேவரட், இதுக்கு முன்னாடி கே ரெசார்ட்டுக்கு முன்னாடி செலின்ஸ் கிச்சன் சொல்லி பாண்டிச்சேரியில் ஒரு ப்ராப்பர்ட்டி இருக்குது. நியர்பை பீச்சில் இருக்கு. அதுதான் இதுக்கு முன்னாடி ஃபேமஸாக இருந்துச்சு. இப்போ வந்துட்டு அதே ஒரு பிரான்ச் வந்துட்டு இங்கே உள்ள ஓப்பன் பண்ணி இங்கே உள்ள ஓப்பன் பண்ணியிருக்கோம். ஓகே, சூப்பர்.
பெரிய ப்ராப்பர்ட்டி. ஆமாம், ஒரு 30 ஏக்கர்ஸ் இருக்கும். 30 ஏக்கர்ஸ் இல்லை. நேச்சரக்கே எல்லாருக்கும் இஷ்டப்படுறாங்க ஈ ரிசார்ட்ஸ் வராம். அதேபோல் ஈ ரிசார்ட் ஒரு பெட் ஃப்ரெண்ட்லி ரிசார்ட்டான. பெட்ஸ் அலவுட் இல்லைங்க. நிறைய பெட்ஸ் நான் வரும்போது கூட 2-3 பெட்ஸ்லாம் பார்த்துருங்க. അവരെയും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ റിസോർട്ട്സ് ഒക്കെ വരാം. പോണ്ടിച്ചേരിന്റെ അടുത്തുള്ള റിസോർട്ടാണ്. ഇവിടെ നിന്ന് ഒരു പോണ്ടിച്ചേരി ഒരു 18 കിലോമീറ്റേഴ്സ് ഇരിക്കും. ഓക്കെ, 15 മിനിറ്റ്സ് ഉണ്ടാവുള്ളു. അപ്പൊ അടുത്താണ് എല്ലാ ലൊക്കേഷനും കവർ ചെയ്യാം. ഇങ്ങനെ നല്ല പീസ്ഫുൾ നേച്ചർ റിസോർട്ടിൽ ഇരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കെ റിസോർട്ട്സ് ഒരു അടിപൊളി റിസോർട്ടാണ്. അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരി എത്തി. കെ റിസോർട്ട്സിലാണ്, കെ റിസോർട്ട്സ് പോണ്ടിച്ചേരിയിലാണ് ഞങ്ങൾ ഇനി ഒരു 2 ഡേയ്സ് സ്റ്റേ ചെയ്യാൻ പോണത്. പീസ്ഫുൾ ആയിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ എടുത്തത് പോലും ഒരു ഡീലക്സ് കോട്ടേജ് ആണ് എടുത്തത്. നല്ല സ്പേഷ്യസ് റൂമാണ്. നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. അതേപോലെ രാത്രി ആയതുകൊണ്ട് നമ്മൾ റിസോർട്ട് കറങ്ങുന്നില്ല. നാളെ രാവിലെ നമുക്ക് റിസോർട്ടിൻ്റെ ഫുൾ കാഴ്ചകളും കാണാം. ഇനി 2 ദിവസമുണ്ട്. ഫുൾ പോണ്ടിച്ചേരിയും വിശേഷങ്ങളെല്ലാം കാണാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ നമുക്ക് റൂംസ് കാണാം. അഞ്ചു, അപ്പോൾ റൂം കാണാം അല്ലേ. അതെ, അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോവാം. റൂം പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത ഡീലക്സ് കോട്ടേജിൻ്റെ റൂം. ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് ഇത്. അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്കൊരു ലക്ഷൂറിയസ് ഫീലാണ് വരിക. കാരണം അത്രയും വലിയൊരു റൂമും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അതേപോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു റൂമും കൂടിയാണിത്. നമുക്ക് TV, കൗച്ച് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു പ്രത്യേക സെറ്റപ്പാണ്. നമ്മൾ ബെഡും അതേപോലെ തന്നെ കൗച്ചും എല്ലാം ഉള്ള ഒരു വലിയൊരു റൂമാണിത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഫുൾ വ്യൂ. അപ്പുറത്ത് ബാൽക്കണി ഉണ്ട്. ബാൽക്കണി നമുക്ക് രാവിലെ കാണാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇത് അടുത്തത് ഞങ്ങൾ ബാത്റൂം കാണിച്ചു തരാം. അപ്പോൾ ഈ ബാത്റൂമും ഇവിടെ വളരെ വലുതാണ് കേട്ടോ. വലിയൊരു ബാത്റൂമാണ്. ഒരുപാട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു നല്ലൊരു ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് ഞങ്ങൾ ഫുൾ റിസോർട്ട് കാണാൻ പോവാണ്. അപ്പോൾ രാവിലെ നല്ല തണുപ്പ് എണീറ്റപ്പോൾ തന്നെ അപ്പോൾ നല്ലൊരു കൂളായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. പിന്നെ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഡീലക്സ് കോട്ടേജ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു നല്ല സെറ്റിങ്ങൊക്കെ ഉണ്ട്. പുറത്ത് നല്ലൊരു ബാൽക്കണി, പിന്നെ ഒരു താമരക്കുളമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു കോട്ടേജാണിത്. അതേപോലെ തന്നെ ഇവിടെ ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ള റൂംസൊക്കെ. പിന്നെ പല വെറൈറ്റി റൂമുകളുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഡീലക്സ് കോട്ടേജ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ പുറത്തിരുന്ന് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റിംഗ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കൂടെ കാണാം. ഇതാണ് ഇവിടുത്തെ ഗാർഡൻ വില്ല. അപ്പോൾ കെ റിസോർട്ടിൽ തന്നെയുള്ള ഒരു ടോപ്പ് കാറ്റഗറിയിൽ വരുന്ന റൂമാണ് ഗാർഡൻ വില്ല എന്ന് പറയുന്നത്. ഇവിടെ 2 റൂം ഇൻ്റർ കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ 2 ഫാമിലി ഒക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഗാർഡൻ വില്ല ചൂസ് ചെയ്യാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് ഇവിടെ ഉള്ളത്. നിറയെ എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട് ഈ ഒരു റിസോർട്ടിൽ. ശരിക്കും 2 സൈഡിലും ഒരു ലേക്ക് പോലെയാണുള്ള ഇവിടെ സെറ്റിംഗ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ 2 സൈഡിലും നിറയെ കോട്ടേജസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു ലേക്ക് വ്യൂ ആണ് കാണുക. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ചെറിയ ഐലൻഡിൻ്റെ മുന്നിലാണ്. അതിൻ്റെ പിന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ഐലൻഡ് സെറ്റപ്പ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇങ്ങനെ സ്പെഷ്യൽ ലൊക്കേഷൻ, എന്തെങ്കിലും വാലന്റൈൻസ് ഡേ, ഡിന്നർ പാർട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അവരിവിടെയാണ് സെറ്റ് ചെയ്യാറ്. ഇപ്പോൾ എന്താ, ഈ മഴ കാരണം ഇവിടെ ഫുൾ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനിപ്പോൾ പറ്റില്ല. എന്തായാലും നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അവിടെ നേരെ കുറേ വാക്ക് വേ പോയിൻറ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പോയി ആ ഐലൻഡിൽ പോയി അവിടെ നമുക്കിരിക്കാം. പിന്നെ ചുറ്റും വെള്ളം, നമുക്ക് അതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇവിടെ. എന്താ പറയുക, റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഐലൻഡ് സെറ്റപ്പ്. എന്നാലും നല്ലൊരു ഐഡിയയാണത്. ഈ
റിസോർട്ടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. പോണ്ടിച്ചേരിയിലെ തന്നെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂൾ ഉള്ളത് ഈ റിസോർട്ടിലാണ്. അപ്പോൾ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഇവിടെ തന്നെ ഇരിക്കാൻ പൂളിൻ്റെ സൈഡിൽ തന്നെ ഇരിക്കാനുള്ള ഒരു ഒരു ചെയർ, ഒരു വലിയൊരു ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് പൂൾ വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ആസ്വദിക്കാം അവിടെ ഇരുന്നിട്ട്. ഇനി നമ്മൾ അടുത്തത് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് എന്തൊക്കെ ഉണ്ടെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് വരാം നമുക്ക്. ായിട്ടൊരു വലിയൊരു ബാങ്കറ്റ് ഹാൾ ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നതാണ് ഇവിടുത്തെ വലിയൊരു ഹാൾ. ഇനി ഞങ്ങൾ നേരെ മിനി ഗോൾഫ് കളിക്കാൻ പോവാണ്. അപ്പോൾ ഇത് സ്റ്റിക്കൊക്കെ ആയിട്ട് ഇതാ പോകുന്നു. കളിക്കാനൊന്നും അറിയില്ല, ചുമ്മാ പോവാണ്. എന്നാലും ആദ്യമായിട്ട് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഇനി ഇവിടെ എന്താ ഉള്ളത്? അവിടെ ടെന്നീസ് കോർട്ട് ഉണ്ട്. നമുക്ക് വേണേൽ ഫസ്റ്റ് ടെന്നീസ് കോർട്ട് നോക്കിയിട്ട്, ടെന്നീസ് കോർട്ട്, ക്രിക്കറ്റ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. അത് പോയി നോക്കിയിട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ടെന്നീസ് കോർട്ടിലാണ്. അപ്പോൾ വലിയൊരു ടെന്നീസ് കോർട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇവിടുത്തെ ഓണർ വന്നിട്ട് ഒരു ഇൻ്റർനാഷണൽ ടെന്നീസ് പ്ലെയറാണ്. അപ്പോൾ നേരെ ഡേവിസ് കപ്പ് അങ്ങനെ പല ടൂർണമെൻറ്റിലൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടെ അവരിവിടെ കൺസ്ട്രക്ട് ചെയ്തതാണ് ഈ ഒരു വലിയൊരു ടെന്നീസ് കോർട്ട്. ഇനി അടുത്തത് നമുക്ക് ഗോൾഫ്, മിനി ഗോൾഫ് പോയി കാണാം. അഞ്ചോ പോലെ കളിക്കാൻ പോണോ? ജസ്റ്റ് മിസ് അഞ്ചോ മെല്ലെ അടിച്ചോട്ടോ. അവിടെ മെല്ലെ അടിച്ചു. യെസ്, അങ്ങനെ ജയിച്ചു അല്ലേ അഞ്ചോ. മതി മതി, ഇത്ര കളിച്ച. ഞങ്ങളിപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അലാക്കാട്ട് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ, സൗത്ത് ഇന്ത്യൻ, അതുപോലെ തന്നെ വേറെയും പല വെറൈറ്റി ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറേ സൗത്ത് ഇന്ത്യൻ, അതുപോലെ തന്നെ ഹാഷ് ബ്രൗൺ, പാൻകേക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും നല്ല സെറ്റിംഗ് ആണ് കേട്ടോ. ഇവിടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കൊരു ഔട്ട്ഡോർ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്ന്. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ട് നോക്കാം. അതേപോലെ തന്നെ ഈ ഒരു വ്യൂ ഒക്കെ, സ്വിമ്മിംഗ് പൂളിൻ്റെ വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുക. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. കെ റിസോർട്ടിൽ ശരിക്കും ഞങ്ങൾക്കൊരു അടിപൊളി സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഇൻഡോർ ആക്ടിവിറ്റീസ് ആവട്ടെ, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ആവട്ടെ, ഒരുപാടുണ്ട് നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാനും അതുപോലെ തന്നെ കാണാനൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് ഇവിടെ സ്ഥലങ്ങൾ. പിന്നെ പോണ്ടിച്ചേരിയിലെ എല്ലാ മേജർ അട്രാക്ഷൻസും, എല്ലാ മേജർ ടൂറിസ്റ്റ് സ്പോട്ട്സും ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് ബീച്ചിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 400 meters നമുക്ക് ബീച്ചും എത്താം. നിങ്ങളും പോണ്ടിച്ചേരി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ കെ റിസോർട്ട് ഒരു ശരിക്കും ഒരു നല്ലൊരു ചോയ്സ് തന്നെയായിരിക്കും. അപ്പോൾ ഇനിയുള്ള ഇനി പോണ്ടിച്ചേരിയുടെ വിശേഷങ്ങളും മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് ഇനിയുള്ള അടുത്ത വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കെയർ റിസോർട്ട്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ സൈനിങ് ഓഫ് ഫ്രം ക്ലൂലെസ് പാസ്പോർട്സ്. Thank you.